ഹായ് ഹലോ എല്ലാ എൻ്റെ മലയാളത്തിൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നല്ലൊരു നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ മലയാളം യൂട്യൂബ് ചാനൽ അങ്ങനെ അതിൻ്റെ നിർണായകമായ ഒരു നാഴികക്കല്ല് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 1,00,000 പേർ ഈ ചാനലിൻ്റെ വരിക്കാരായി മാറുകയും അങ്ങനെ യൂട്യൂബിൻ്റെ ആദ്യത്തെ അംഗീകാരം ഞങ്ങളുടെ ചാനലിനെ തേടിയെത്തുകയും ചെയ്ത നല്ലൊരു വാർത്ത നിങ്ങളുമായിട്ട് ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. 1,00,000 സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാവുകയും യൂട്യൂബിൻ്റെ സിൽവർ ബട്ടൺ ആദ്യ അംഗീകാരം എന്ന നിലയ്ക്ക് ലഭിക്കുകയും ചെയ്തു എന്നത് വലിയൊരു കാര്യമായി തന്നെ കാണുന്നു. അതിന് കാരണക്കാരായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ നല്ല ഒരു സപ്പോർട്ട് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു വലിയൊരു നേട്ടം എനിക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചത്. ആ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ് അവേ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങളുടെ ചാനല്. അപ്പോൾ ആ ഗീവ് അവയെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ പിന്നാലെ പറയാം. എന്തായാലും ഇന്നിപ്പോൾ എനിക്ക് ലഭിച്ച ഈ ഒരു സമ്മാനം അത് ഞാനൊന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞു. പക്ഷേ എങ്കിലും എനിക്കത് നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നിയത് കൊണ്ട് അതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ തന്നെ ഇന്നിപ്പോൾ അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ മലയാളം യൂട്യൂബ് ചാനലിൻ്റെ ഈ സിൽവർ ബട്ടൺ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് ഒന്നുകൂടി സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ ഒരു 5 വർഷങ്ങൾക്ക് മുൻപാണ് യഥാർത്ഥത്തിൽ ഈ യൂട്യൂബിലേക്ക് ആദ്യമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് ആരംഭിച്ചത്. അന്ന് യഥാർത്ഥത്തിൽ യൂട്യൂബിനെ കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ കാര്യമായ അറിവൊന്നുമില്ലാതെ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്കറിയാം, പ്രധാനമായിട്ടും നമ്മുടെ എൻ്റെ മലയാളം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ മലയാളവുമായിട്ട് ബന്ധപ്പെട്ട, മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട അതിലും കവിതകൾ, അതുപോലെ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉള്ള പഠന വിഭവങ്ങൾ, കവിതാലാപനങ്ങൾ ഒക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോകളാണ് അധികവും ഞാൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എൻ്റെ ചില പ്രത്യേക ഹോബികൾ, പ്രത്യേകിച്ചും നമ്മുടെ ഗാർഡനിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ഒത്തിരി വീഡിയോസും ഒക്കെയാണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട കവിതകളും മറ്റും നമ്മുടെ കുട്ടികളിലേക്കും അധ്യാപകരിലേക്കും ഒക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം എന്ന നിലയിൽ യൂട്യൂബിലേക്ക് ആ കവിതകൾ കേവലം ഒരു ഫോട്ടോ മാത്രം ബാക്ക്ഗ്രൗണ്ടായി ഇട്ടുകൊണ്ട് അപ്ലോഡ് ചെയ്താണ് ഇതിലേക്കൊരു തുടക്കം. അന്ന് ഈ ചാനലിനെ കുറിച്ചൊന്നുമുള്ള യാതൊരു വിവരവും ഇല്ലാതിരുന്നൊരു സമയത്താണ് അങ്ങനെ ഒരു തുടക്കം. എന്നാൽ പിന്നീടാണ് യൂട്യൂബ് ചാനൽ എന്താണ്, അതിൻ്റെ സാധ്യതകൾ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും തുടർന്ന് ഇങ്ങനെ ക്രമേണ ആ ചാനൽ വളർന്ന് നിങ്ങളുടെ എല്ലാം നല്ല സഹകരണവും പ്രോത്സാഹനവും ഉള്ളതുകൊണ്ട് ഇന്ന് ഈ ഒരു വലിയ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇതുപോലെ ഒരു കവിതകളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു ചാനൽ എന്ന നിലയ്ക്ക് 1,00,000 പേര് അതിൻ്റെ വരിക്കാരാകുന്നു എന്ന് പറയുന്നത് തികച്ചും നിസ്സാരമായ ഒരു കാര്യമായി ഞാൻ കാണുന്നില്ല. വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ചില പല പ്രശ്നങ്ങൾ നിമിത്തം ചിലപ്പോഴൊന്നും എനിക്ക് കൃത്യമായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇടയ്ക്ക് ചില ബ്രേക്കുകളൊക്കെ ഉണ്ടായി. അതൊരു പക്ഷേ ചാനലിൻ്റെ വളർച്ചയെ പല രീതിയിലും ബാധിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും വീണ്ടും അതൊരു നല്ലൊരു മടക്കം ഇതിലേക്ക് വരികയും തുടർന്നും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട്, അതുപോലെ നമ്മുടെ ഭാഷയെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ചെറിയ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നിങ്ങളോടൊപ്പം ഇനിയും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടയ്ക്ക് എനിക്കൊരു വലിയൊരു നിർഭാഗ്യം ഈ ചാനലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവരം ഞാൻ ആരെയും അറിയിച്ചില്ല. എങ്കിലും അതുകൂടി ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചാനൽ കഴിഞ്ഞ ഏപ്രിൽ മാസം 1-ാം തീയതി രാവിലെ നോക്കുമ്പോൾ എൻ്റെ ചാനൽ അപ്രത്യക്ഷമായിരിക്കുന്നു യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ഹാക്കേഴ്സ് ആ ചാനൽ അന്ന് 1,00,000 എത്തുന്നതിന് തൊട്ട് മുന്നിലുള്ള ഒരു സമയമായിരുന്നു. ഹാക്കേഴ്സ് ചാനൽ കൊണ്ടുപോയി. എന്നാൽ അത് യൂട്യൂബുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ട് അതിൻ്റെ രേഖകളെല്ലാം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതിന് എനിക്ക് വളരെ പിന്തുണ നൽകിയ, അറിവുകൾ പകർന്നു തന്ന ലൈഫ് ചാനലിൻ്റെ ചന്ദ്രമോഹൻ സാറിനോടൊക്കെ ഉള്ള നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നിർഭാഗ്യമുണ്ടായെങ്കിലും തിരിച്ച് യൂട്യൂബ് അത് എനിക്ക് തിരിച്ച് എടുത്തു തരികയും ഒരു വീഡിയോ പോലും നഷ്ടപ്പെടാതെ എനിക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. എന്തായാലും മറ്റ് യൂട്യൂബേഴ്സ് എല്ലാം ഇതൊന്ന് ഒരു പാഠമായിട്ട്
കരുതണമെന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ശ്രദ്ധ അതിലുണ്ടാകണം. നല്ല രീതിയിൽ ഉള്ള പ്രൊട്ടക്ഷൻ പാസ്വേഡുകളൊക്കെ നമ്മൾ എത്ര ഉപയോഗിച്ചാലും അതിനേക്കാൾ വിദഗ്ധമായിട്ട് ഒരു പക്ഷേ ഹാക്കേഴ്സൊക്കെ അത് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ സംബന്ധമായ വിവരങ്ങളെല്ലാം ഒന്ന് എഴുതി സൂക്ഷിക്കുകയും അതിലെ നിർണായകമായ നാഴികക്കല്ലുകളൊക്കെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന് കൂടി എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നിങ്ങളോടൊപ്പം പറയുകയാണ്. എന്തായാലും നമുക്ക് ഈ സന്തോഷത്തിൽ നിങ്ങൾക്കൊപ്പം ചേരുമ്പോൾ നമ്മൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ഗിവ് അവേ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ യൂട്യൂബ് എനിക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുഴുവനും വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന ഈ ഒരു സിൽവർ ബട്ടൺ നമുക്ക് അൺബോക്സിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഇളയ പുത്രൻ യാദവിനെ കൂടി ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ മക്കൾ രണ്ടുപേരുമാണ് എനിക്ക് ഈ ചാനലിൽ അതിൻ്റെ ഓരോ നിർണായകമായ ഘട്ടങ്ങളിലും, അതിൻ്റെ ഷൂട്ടിംഗ് ആയാലും എഡിറ്റിംഗ് ആയാലും അതുപോലുള്ള ഘട്ടങ്ങളിലൊക്കെ എനിക്ക് സഹായവുമായി നിൽക്കുന്ന എൻ്റെ 2 മക്കളാണ്. മൂത്തയാൾ മാധവിൻ്റെ കവിതകളൊക്കെ നിങ്ങൾ എൻ്റെ ചാനലിലൂടെ കേട്ടിട്ടുണ്ടാകും. അതുപോലെ ഇളയ ആള് യാദവ്, അവൻ 4ാം ക്ലാസ്സുകാരനാണ്. മാധവ് ഇപ്പോൾ +1 പഠിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ യാദവാണ് എന്നോടൊപ്പം വരുന്നത്. യാദവേ, നമുക്ക് നമ്മുടെ കാണികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രിയങ്കരായ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഗീവ് അവേ, അതിന് പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കുന്ന അവസരമായതുകൊണ്ട് തന്നെ ആ ഗീവ് അവേയിലെ നല്ല 2 സമ്മാനങ്ങളാണ് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1ാം സമ്മാനമായിട്ട് ഫയർബോൾട്ട് കമ്പനിയുടെ ഒരു അടിപൊളി സ്മാർട്ട് വാച്ചാണ്. 9,999 രൂപ വില വരുന്ന മുഖവിലയുള്ള ഒരു ഫയർബോൾട്ടിൻ്റെ അടിപൊളി സ്മാർട്ട് വാച്ചാണ് 1ാം സമ്മാനമായിട്ട് നൽകുന്നത്. അതുപോലെ 2ാം സമ്മാനമായിട്ട് നൽകുന്നത് ബോട്ട് കമ്പനിയുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹെഡ്ഫോണാണ്. അപ്പോൾ 2,490 രൂപ വിലയുള്ള ഒരു അടിപൊളി ഹെഡ്ഫോൺ 2ാം സമ്മാനമായിട്ട് നൽകുകയാണ്. അപ്പോൾ ഈ ഗിവ് അവേയിൽ നിങ്ങൾക്ക് എങ്ങനെ പങ്കെടുക്കാമെന്നതിനെക്കുറിച്ച് കൂടി ഞാൻ പറയുകയാണ്. എന്തായാലും എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ നൽകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് 2 പേർക്ക്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള 2 പേർക്കാണ് ഇത് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇനി തുടർന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് ഇടയ്ക്ക് ഇതുപോലുള്ള ഗീവ് അവേകൾ നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ മറ്റുള്ളവർക്കും ഇതിൽ സമ്മാനം ലഭിക്കാത്തവർക്കും ലഭിക്കാനുള്ള അവസരം കൂടി ഉണ്ടാകും. ഈ ചാനലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കൊക്കെ ചാനൽ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ കൂട്ടുകാരെയും എല്ലാം ഈ ഗീവ് അവേയിൽ പങ്കെടുപ്പിക്കുക. അപ്പോൾ ഇതിന് ഒരു മാസത്തെ സമയം, അതായത് നവംബർ 1 നമ്മുടെ കേരളപ്പിറവി ദിനം, മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ആയതുകൊണ്ട് തന്നെ, എൻ്റെ മലയാളം എന്ന ചാനൽ ആയതുകൊണ്ട് തന്നെ നവംബർ 1-ാം തീയതി വരെയാണ് നമുക്ക് 1-ാം തീയതി ഇതിൻ്റെ ഞറുക്കെടുപ്പ് നടത്തും. അതിൻ്റെ തൊട്ട് മുൻപിലത്തെ ദിവസം വരെ നിങ്ങൾക്ക് ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നിങ്ങളൊന്ന് പരിശോധിക്കുക. അവിടെ ഒരു ഗൂഗിൾ ഫോം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോമിൽ കയറുകയും അതിൽ വിവരങ്ങൾ നിങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം ഒന്ന് ഫില്ല് ചെയ്ത് അയക്കുകയും ചെയ്യുക. അതിൽ നിന്ന് ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 2 പേർക്കായിരിക്കും ഈ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ പരിശോധിക്കുക. ഈ മാസം അവസാനം വരെ ഉള്ള സമയം നിങ്ങൾക്കുണ്ട്. നവംബർ 1-ാം തീയതി ഇതിൻ്റെ ഞറുക്കെടുപ്പ് നടത്തുകയും ചെയ്യും. എല്ലാവരും ഈ ഗീവ് അവേയിൽ പങ്കെടുക്കുക. നിങ്ങളുടെ പരിചയക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യുക. വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക്
ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. അതുപോലെ ഞറക്കെടുപ്പ് വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യും. വിജയികൾക്ക് തപാലിലൂടെ തന്നെ നമ്മുടെ ഈ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അയച്ചു തരികയും ചെയ്യുന്നതാണ്. എന്തായാലും എൻ്റെ ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് എന്നോടൊപ്പം നിന്ന നിങ്ങൾ ഓരോരുത്തരെയും ഒന്നുകൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനലിന് ഇനിയും വളരുവാനും പുതിയ പുതിയ പടവുകൾ താണ്ടുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതിന് ഉള്ള വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരും. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം വീണ്ടും.